ലക്കി ബേർഡ് ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്നാണ് ഈ പക്ഷിയെ നാം അറിയപ്പെടുന്നത്. സാധാരണ മിക്കവാറും ആളുകൾ കാണാറുള്ള ഒരു പക്ഷിയാണിത്. ഇവർ കുയിലിൻ്റെ അടുത്ത ബന്ധുക്കളാണ്. ഇവിടെ നാം ഇപ്പോൾ കാണുന്നത് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ്. അതായത് ഇതാണ് കുഞ്ഞ്. ഈ കുഞ്ഞ് പറക്കാനായിട്ടില്ല. അപ്പോൾ അമ്മ ഇര തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ പിന്നാലെ ഈ പക്ഷിയും പോകുകയാണ്. ഉപ്പൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പല്ലികൾ, പ്രാണികൾ, ഒച്ചുകൾ, പച്ചക്കുതിരകൾ, ചെറിയ പാമ്പുകളെ വരെയും ഇവ ഭക്ഷിക്കും. അതേപോലെ പക്ഷി കുഞ്ഞുങ്ങളെയും തിന്നാറുണ്ട്. അപ്പോൾ ഈ സമയം അമ്മ ഇര തേടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഉപ്പൻ കുഞ്ഞുങ്ങൾ പറന്നു പോകുന്നതുവരെ കാര്യങ്ങൾ മാതാവും പിതാവും ചേർന്നാണ് ചെയ്യുക. അമ്മ ഉപ്പനെ മുട്ടയിടുന്നതിന് വേണ്ടി കൂടുണ്ടാക്കുന്നതും ഇവർ രണ്ടുപേരും കൂടി തന്നെയാണ്. കൂടുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ചുള്ളിക്കമ്പുകൾ തലങ്ങും വിലങ്ങും പെറുക്കി വെച്ച് അധികം ഉയരമില്ലാത്ത ചില്ലകൾ അധികമുള്ള മരങ്ങളിലാണ് സാധാരണ കൂട് കെട്ടുന്നത്. ഈ കൂടിൻ്റെ മധ്യഭാഗം പഞ്ഞിയും മറ്റും ഉപയോഗിച്ച് മാർദ്ദവമുള്ളതാക്കിയിരിക്കും. പിന്നെ ഒരു കാര്യം, അതായത് പെൺ ചെമ്പോത്തുകൾ അല്പം വലുപ്പമേറിയവയാണ്. എന്നാൽ ആൺ ചെമ്പോത്തുകൾ അത്രയും വലുപ്പം ഉണ്ടാകില്ല. നമുക്കെല്ലാവർക്കും അറിയാം, പറന്നു പോകുന്നത് വരെ തീറ്റ അമ്മ തന്നെ കൊടുക്കും. എല്ലാ സംരക്ഷണവും അമ്മയിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ ഈ ഉപ്പൻ ഇവിടെ നിന്ന് ഒരു പ്രാണിയെ കൊത്തിയെടുക്കുകയാണ്. ഇതിനെ കുഞ്ഞിന് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമുക്ക് കാണാം, ഈ ചുണ്ടിൽ കൊത്തിയിരിക്കുന്ന പ്രാണിയെ നേരെ കുഞ്ഞിന് കൊണ്ടുപോയി കൊടുക്കും. ഇതാണ് ഒരു അമ്മ, ഒരു കുഞ്ഞ്.